ഹലോ, ഞാൻ പോണ ആളെ മാറ്റി കഷ്ടപ്പെട്ടത് വെറുതെ ആയി. അങ്ങനെ നമ്മുടെ ഹെലികോപ്റ്റർ എൻട്രി ശവമായി. എന്തൊക്കെ പ്രതീക്ഷയായിരുന്നു. ഹെലികോപ്റ്ററിൽ വരുന്നു, ചാടി ഇറങ്ങുന്നു, വ്യൂസ് കൂടുന്നു, എല്ലാം ട്രോളന്മാർ കൊണ്ട് തുലച്ചില്ലേ. ദുബായിലേക്കാണ് അടുത്ത നാവിക കപ്പലുകൾ പോയിരിക്കുന്നത്. കാലിഫോർണിയയിലേക്ക് ചരക്ക് കയറ്റാൻ പോണ ഒരുവാണ്. എവിടേക്ക്? കാലിഫോർണിയയിലേക്ക്. നിങ്ങൾക്ക് ഉണ്ടാക്കും വേണ്ടി വേണമെങ്കിൽ നമ്മളത് ദുബായ് കടപ്പുറം വഴി തിരിച്ചുവിടാം. കൊച്ചി പോർട്ടും തമ്മിലുള്ള ദൂരം 493 നോട്ടിക്കൽ മൈലാണ്. I am the answer. Kilometers and kilometers. In these days of degenerating decencies of Miami Beach to Washington, when diplomacy and diplomacy became interchangeable from complicated America to America.